ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദി ചാനൽ ആരാധനാസ് കിങ്ഡം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. അപ്പോൾ ഇന്ന് ചെയ്യുന്ന ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അതിനുശേഷം അതിൻ്റെ സൈഡിൽ ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോയിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ കുഞ്ഞു ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും കാണുന്ന കുറച്ച് ബട്ടർഫ്ലൈസും കിളികളും, അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നല്ല ഭംഗിയില്ലേ, ഇതൊരു ചെറിയ സ്ലോ മോഷനിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഭംഗിക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തതാണ് ഇത്. അങ്ങനെ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉപ്പുമാവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ക്യാരറ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ്, ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര, അതിനുശേഷം 2 ഗ്ലാസ് വെള്ളം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. പിന്നെ വെജിറ്റബിൾസ്, നമുക്ക് ബീൻസ്, അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ചേർക്കാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ അടിപൊളിയൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിവിടെ ചേനയാണ് വെട്ടിയെടുക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ചേന. കുഞ്ഞാണ്, അധികം മഴയൊക്കെ പെയ്ത കാരണം അധികം വലുതായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇനി ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം അടുത്ത വെജിറ്റബിൾ നമുക്ക് കട്ട് ചെയ്യാം. അതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ പിടിക്കുന്ന വെജിറ്റബിൾസ് ആകുമ്പോൾ അത് കുഞ്ഞായാലും അതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. നെക്സ്റ്റ് നമ്മളെ കുമ്പളമാണ്. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതാണ് കുമ്പളത്തിൻ്റെ പൂവ്. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ ഈ ഒരു പെറ്റൽസ് വെച്ച് നമുക്ക് നമ്മളെ ഭജിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിനുശേഷം നെക്സ്റ്റ് നമ്മളെ പപ്പായാണ്. അപ്പോൾ ഇത് കുഞ്ഞൊരു മരയായിട്ട് നമുക്ക് ഇതാണെങ്കിൽ കൈ കൊണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കാമായിരുന്നു. ഒക്കെ നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ വെജിറ്റബിൾ ഹാർവെസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ കൊണ്ട് ഈ ഒരു വെജിറ്റബിൾസൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു അവിയലൊക്കെ വെക്കാം. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് അവിയലിന് ആവശ്യമായ വെജിറ്റബിൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിനെ ക്ലീൻ ചെയ്ത് നമ്മൾ അവിയലിന് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ഫുള്ള് നമുക്ക് എടുക്കാം. വെജിറ്റബിളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ആദ്യമേ നമ്മൾ ആ ഒരു ചട്ടിയിലോട്ട് നമ്മളെ ചേനയാണ് ഇട്ട് നമ്മളൊന്ന് വേവിക്കുന്നത്. നമ്മളെ ചേന വേവാൻ ഒത്തിരി സമയം എടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു രീതി ചെയ്യുന്നത്. അപ്പോൾ ചേനയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിന് ഒരു അര വേവാക്കാം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി ചെയ്യണമെങ്കിൽ നമ്മളെ ചേനയും നമ്മളെ ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം
ഒരേ കണക്ക് വെന്ത് കിട്ടും. ഇവിടെ തന്നെ ഒരു സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനെ അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു പച്ചക്കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മളെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ്. നമ്മൾ ആ ഒരു വെജിറ്റബിൾസ് എല്ലാം കുക്കാവുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം കൂടി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളക് ഓൾറെഡി നമ്മൾ വെജിറ്റബിൾ നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്നതിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതിൽ ചേർക്കാത്തത്. അല്ലെങ്കിൽ നമ്മൾ ചതച്ച് ഇതിലോട്ട് നമ്മളെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിനെ ചതച്ചെടുക്കുന്നത്. അധികം ഇതിനെ പേസ്റ്റ് കണക്കൊന്നും ആക്കേണ്ട, നമ്മൾ അവയിൽ നല്ല വെള്ളമുള്ളതുകൊണ്ടാണ് ഈ ഒരു രീതി ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അരപ്പ് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഇതിൻ്റെ ആ ഒരു തേങ്ങയിലേക്ക് പച്ചമണം മാറി നമ്മൾ അരപ്പൊക്കെ നന്നായിട്ട് ആ വെജിറ്റബിളിൽ പിടിക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് ഫ്രഷായ കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ ഇന്നത്തെ ഒരു അടിപൊളി പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞൊരു അവിയലിൻ്റെ റെസിപ്പി. നമുക്കൊരു മീൻകറിയാണ് ചെയ്യുന്നത്. അപ്പം മീൻകറി നമ്മളെ നെത്തോലിയിട്ട മീൻകറിയാണ്. അപ്പോൾ ഈ മീൻകറി എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങയ്ക്ക് അരച്ച് വെക്കുന്ന ഒരു മീൻകറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. പിന്നെ നമുക്കൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിൻ്റെ ആ കല്ലൊക്കെ അല്ലെങ്കിൽ നമ്മളെ മീൻകറിയിൽ വരെ നമ്മൾ ഡയറക്റ്റ് പുളിയിടുകയാണെങ്കിൽ പേരത് വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ എടുക്കാം. അതിലോട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അകലം ഉലുവ, അതിനുശേഷം 3 ചെറിയ ഉള്ളി. അത് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന പുളിയിര വെള്ളം അതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ കല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ മീൻകറിക്ക് വേണ്ടിയുള്ള അരപ്പൊക്കെ ഇതേ കണക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇനി നമുക്കൊരു മൺചട്ടി വയ്ക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉള്ളിയുടെ കളറെല്ലാം മാറി നല്ല വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ അരപ്പ് അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ആ ഒരു കറി നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഉപ്പ് ടേസ്റ്റ് അനുസരിച്ച്. നമ്മൾ ആ ഒരു കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തിളച്ച് അതിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് ആ കറിയൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് ഇതിനൊന്ന് കുക്ക് ചെയ്യാം. നമ്മൾ ആ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് അതിൻ്റെ നെയ്യെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ല പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നമ്മളെ നെക്സ്റ്റ് റെസിപ്പി മീൻകറി ആയിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കൂട്ടാൻ വേണ്ടി ചോറും കൂടെ വേണമല്ലോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതേ കണക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു അടിപൊളി ഒരു സിമ്പിളായ ലഞ്ച് റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ചിൽഡ്രൻ, ബൈ ബൈ.